എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയൊരു വാഹനം വാങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ഓപ്ഷനാണ് ഇതേപോലെയുള്ള പഞ്ചർ കിറ്റുകൾ. ഈ ഒരു പഞ്ചർ കിറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതായിരിക്കും പഞ്ചർ കിറ്റ്. ഒന്നെങ്കിൽ നമുക്ക് ആ ഒരു ഡിക്കിയിലായിരിക്കും നമുക്കിത് അവൈലബിൾ ആണോ, അല്ലെങ്കിൽ ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ ഇതാണ് അതിൻ്റെ മോട്ടർ, ഈ ഒരു എയർ ഫില്ല് ചെയ്യുന്ന മോട്ടർ. ഇതിൽ നിങ്ങൾക്കൊരു ഡയൽ കാണാം, അതാണ് പ്രഷർ റീഡ് ചെയ്യുന്ന ഡയൽ. ടയറിൽ എത്രയാണ് എയർ പ്രഷർ ഉള്ളത് അതിൻ്റെ റീഡ് ചെയ്യുന്ന ഡയലാണ്. പിന്നെ വയറും, ഇതിൽ ചാർജ് എടുക്കേണ്ട വയറ്, പിന്നെ ഓൺ ഓഫ് സ്വിച്ച്, ഇതൊക്കെയാണ് ഇതിലുള്ളത്. ഇതാണ് നമ്മൾ ടയറിൽ ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ, ടയറിൽ എവിടെയെങ്കിലും എയർ ലീക്കേജ്, നേരിയ രീതിയിലുള്ള എയർ ലീക്കേജ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ, ഈ ഒരു ക്യാപ്പ് അഴിച്ച് അവിടെ ഫിറ്റ് ചെയ്യുക, ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എയർ ഫില്ല് ചെയ്യുക. എയർ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ ടയറിലേക്ക് കടന്ന് എവിടെയാണോ എയർ ലീക്കേജ് ഉള്ളത് ആ ഒരു സ്ഥലത്ത് പോയി ഇത് സീലാവും. പക്ഷേ ഇത് ടെമ്പററി ആണ്, പെർമനൻ്റ് അല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ടയർ പ്രഷർ എത്രയാണെന്ന് നമുക്ക് അറിയില്ല എന്നുള്ളതാണെങ്കിൽ, അറിയാത്ത പക്ഷമാണെങ്കിൽ നമ്മൾ ഡ്രൈവർ ഡോർ തുറന്ന് ആ ഒരു പില്ലറിൻ്റെ താഴെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും എത്രയാണ് ഓരോ ടയറിലെയും എയർ പ്രഷർ എന്നുള്ളത്, ഫ്രണ്ട് ബാക്ക്. അപ്പോൾ അതിൻ്റെ റെക്കമെൻഡേഷൻ എത്രയാണോ ടയർ പ്രഷർ റെക്കമെൻഡ് ചെയ്യുന്നത് ആ ഒരു റെക്കമെൻഡ് ആയിട്ടുള്ള എയർ പ്രഷർ തന്നെ ടയറിൽ ഫില്ല് ചെയ്യാം. അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കുറച്ച് ലെങ്ത് ഉള്ള വയറായിരിക്കും, കാരണം എല്ലാ വീലുകളിലേക്കും നമുക്ക് ഈ ഒരു മോട്ടർ എത്തിച്ചേരണം എന്നുണ്ടെങ്കിൽ കുറച്ച് ലെങ്ത് ഉള്ള വയർ തന്നെ വേണം. ഈ വയർ നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ ചാർജർ കണക്ട് ചെയ്യുന്ന, നമ്മുടെ ഇൻറ്റീരിയറിൽ നമുക്ക് കാണാൻ പറ്റും, ഡാഷിലായിട്ട് കാണാം മൊബൈൽ ചാർജർ കണക്ട് ചെയ്യുന്ന പോർട്ട്. ആ പോർട്ടിലായിരിക്കും നമ്മളിത് ഫിറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഏത് വീലിലാണോ എയർ ഫില്ല് ചെയ്യേണ്ടത് ആ ഒരു വീലിലേക്ക് പോവുക. അവിടെയുള്ള ഒരു നെക്ക്, എയർ ഫില്ല് ചെയ്യുന്ന ഒരു വാൾവിൻ്റെ ക്യാപ്പ് അഴിച്ച് ഈ ഒരു പൈപ്പ് അവിടെ ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ കാണാൻ പറ്റും ടയറിൻ്റെ പ്രഷർ നമുക്ക് ആ ഒരു മീറ്ററിൽ റീഡാവുന്നത്, ആ ഒരു ഡയലിൽ റീഡാവുന്നത്. അപ്പോൾ ആ ഒരു പ്രഷർ എത്രയാണെന്ന് നോക്കി, കൂടുതലാണ് എയർ ഫില്ല് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതിൽ എയർ ഫില്ല് ചെയ്യുക. ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എയർ അതിലേക്ക് കയറുന്നതായിട്ട് കാണാൻ പറ്റും, അത് റീഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണ്ട എയർ ഫില്ലായി കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യുക. നമ്മൾ ഫില്ല് ചെയ്ത എയർ ഓക്കെ ആണോന്ന്, അതായത് എയർ പ്രഷർ കറക്റ്റ് ആണോന്ന് ആ ഒരു ഡയൽ നോക്കി ഒന്നുകൂടി ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തുക. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയ ഡിവൈസാണിത്. വളരെ സിമ്പിളായി നമുക്ക് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു ഡിവൈസാണിത്.